ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 7 രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. ഭക്തിയോഗം. 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മൾ ഇന്നലെ 6 വരെയുള്ള അധ്യായങ്ങൾ കണ്ടു. ഏത് ഭാഗമാണ് കണ്ടത്? കർമ്മയോഗം അല്ലെ? കർമ്മയോഗം കഴിഞ്ഞു. ഇനി 7 മുതൽ 12 വരെ നമുക്കറിയാം ഭക്തിയോഗാണെന്ന്. അതില് ഫസ്റ്റത്തെ അധ്യായമാണ് എന്ത്? ജ്ഞാന വിജ്ഞാന യോഗം. അധ്യായത്തിലേക്ക് പോകാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 7. 7നെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിക്കുന്നത്. അധ്യായം 7. 7ല് 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയും. അതായത് ശ്രവണത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ കുറിച്ച് ആണ് 3 വരെയുള്ള ശ്ലോകങ്ങൾ. ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറയുന്നത്. 4 മുതൽ 12 വരെ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയെ, ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ ഉറവിടം. ഭഗവാനാണ് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം എന്ന് പറയുന്നു. 13, 14 ശ്ലോകത്തില് ഭഗവാൻ ത്രിഗുണങ്ങളുടെ നാഥനാണ്. അതുകൊണ്ട് ആ ഭഗവാന്, ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന് സ്വയം സമർപ്പിക്കേണ്ടതിനെ കുറിച്ച് പറയുന്നു. 15 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാനെ ഭജിക്കുന്ന സുകൃതികളായ 4 കൂട്ടരെ കുറിച്ചും ഭഗവാനെ ഭജിക്കാത്ത ദുഷ്കൃതികളായ 4 കൂട്ടരെ കുറിച്ചും പറയുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായിട്ടുള്ളവരെ കുറിച്ച്, അതായത് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചും അവ്യക്തിഗതവാദികളെ കുറിച്ചും പറയുന്നു. 26 മുതൽ 30 വരെ വ്യാമോഹിതരായിട്ടുള്ള ജീവജാലങ്ങള്, ജീവാത്മാക്കളെ കുറിച്ചും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന മുക്തിയെ കുറിച്ചും പറയുന്നു. അങ്ങനെ 6 ഭാഗങ്ങളായിട്ടാണ് ഈ 7ാമത്തെ അധ്യായം തിരിച്ചിരിക്കുന്നത്. അതില് 1ാമത്തെ ഭാഗം ഭഗവാനെ ശ്രവണത്തിലൂടെ ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തശൃണു. ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായും അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ശ്രവിക്കൂ. ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത് കേൾക്കാനാണ് നമ്മളോട് പറയുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം ആ കേൾവിയുടെ പ്രാധാന്യം. നമ്മള് ഭഗവത്ഗീത പഠിക്കാനായിട്ട് എങ്ങനെ വന്നത്? കേട്ടാണ് നമുക്ക് ഇതിനോട് ഇഷ്ടം വന്നത് അല്ലെ? നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട് വന്നു, ക്ലാസ് കേട്ട് അതായത് ആ കേൾവിക്കാണ് അവിടെ പ്രാധാന്യം കൊടുക്കുക. അപ്പൊ ഈ ഭക്തിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ശ്രവണമാണ്.
നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്ന ആദ്യത്തെ പടി സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ ആദ്യത്തെ കാൽവെപ്പ് എന്ത് തന്നെയാണ്? ശ്രവണമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ഭഗവാനോട് നമുക്ക് ഇഷ്ടം വരുന്നത്. അപ്പൊ ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ശ്രവണത്തിന്റെ, അപ്പൊ ഭഗവാനെ കുറിച്ച് പറയാണ്. അപ്പൊ നമ്മള് ഇതിൽ പറയുമ്പോ തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത് അല്ലെ? തത് ശൃണു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ. അപ്പൊ നമ്മളിത് കേൾക്കേണ്ടത് ആരിൽ നിന്നായിരിക്കണം? ഭഗവാനെ കുറിച്ച് ഒന്നുകിൽ ഭഗവാനിൽ നിന്ന് കേൾക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ ആധികാരിക പ്രതിനിധികൾ, ഭഗവാന്റെ അതായത് ആ പരമ്പരയിൽ നിന്ന് വരുന്ന ഗുരുക്കന്മാരിൽ പ്രതിനിധികളിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കേൾക്കേണ്ടത്. കാരണം ഇതിന്റെയൊക്കെ ലക്ഷ്യം നമുക്ക് എന്താണ്? നമ്മുടെ ഉള്ളില് ആ കൃഷ്ണാവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്, ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഭഗവാനിൽ നിന്നോ ഭഗവാന്റെ ആധികാരിക പ്രതിനിധികളിൽ നിന്നോ ആയിരിക്കണം നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ അതിൽ ആദ്യം പറഞ്ഞെന്താണ്? ശ്രവണം. ശ്രവണത്തെ കുറിച്ചാണ് ഇവിടെ പറയണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഇവിടെ 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണനിൽ മനസ്സിൽ ഏകാഗ്രമാക്കാം. നമുക്ക് ഭഗവാനെ 9 വിധത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി സേവനം ചെയ്യാനായിട്ടും. നവവിധ ഭക്തി, 9 തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന് സേവനം ചെയ്യാം. അവയിൽ ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ശ്രവണം. ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമാണ് ശ്രവണം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് തത് ശൃണു അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നത് തന്നെ. ഇവിടെ നമ്മൾ പറഞ്ഞതാണ് ശ്രവണം. ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ നവവിധ ഭക്തി എന്ന് പറയുന്നത് ഇതാണ്. നവവിധ 9 തരത്തിൽ നമുക്ക് ഭക്തി ചെയ്യും. 9ഉം ഒരുമിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും. ഒന്നുകിൽ ഈ 9ഉം ചെയ്യാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തിട്ട് നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. ഭാഗവതം 7ാമത്തെ സ്കന്ധം 5ാമത്തെ അധ്യായം 23, 24 ശ്ലോകത്തിലുള്ള വരികളാണിത്. നവവിധ ഭക്തിയെ കുറിച്ചുള്ള ശ്ലോകമാണിത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മാനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തി ചേതാവലക്ഷണം ക്രിയതേ ഭഗവത്യർത്ഥ തന്മന്യേതീതമുത്തമം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മാനിവേദനം. അപ്പൊ എന്താ പറഞ്ഞിവിടെ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് എന്ത് പറയുന്നത്? ഈ പറഞ്ഞ 9 നവവിധ ഭക്തി എന്ന് പറയുന്നത്, 9 തരത്തിലുള്ള ഭക്തി എന്ന് പറയുന്നത് അതാണ്. ഈ 9 നമുക്ക് ചെയ്തുകൊണ്ടും അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യത്തെ പറയുന്നത് എന്താണ്? ശ്രവണം. ആ ശ്രവണത്തിലൂടെ ഭക്തിയിലേക്ക് മുന്നേറി സാക്ഷാത്കാരം നേടാൻ സാധിച്ചത് ആരാണ്? ശ്രവണത്തിലൂടെ അറിയാവോ? പരീക്ഷിത് മഹാരാജ്. പരീക്ഷിത്ത് മഹാരാജാവാണ്. ശ്രവണത്തിലൂടെ ആരായിട്ട്? പരീക്ഷിത്ത് മഹാരാജാവ്. അതായത് പരീക്ഷിത്ത് മഹാരാജാവിന് എന്താണ്? തക്ഷകന്റെ ദംശനമേറ്റ് മരിക്കും ആ എന്ന് മനസ്സിലാക്കിയപ്പോ 7 ദിവസം കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഭക്ഷണവും ഇല്ല, ഉറക്കവും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നും ഇല്ലാതെ എന്ത് കേൾക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്. ആ ശ്രവണം എന്ന് പറഞ്ഞത് അങ്ങനത്തെ ഒരു ശ്രവണമായിരിക്കും. നമ്മളെ പോലെ 100 കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല കേൾക്കുന്നത്. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുതെ കേൾക്കല്ല ചെയ്യുന്നത്. അത് എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഹൃദയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് ആ ശ്രവണം. നമ്മൾ എങ്ങനെയാണ്? ഇതിലേ കേട്ട് ഇപ്പുറത്ത് കൂടെ പോകും, അല്ലെങ്കിൽ നമ്മൾ ഇതിലേ കേട്ട് നമ്മളെ വായിൽ കൂടെ പോകും. പക്ഷെ എങ്ങനെയാണ് ശ്രവിക്കേണ്ടത്? നമ്മള് ഈ ചെവി കൂടെ കേട്ട് നമ്മളത് എവിടേക്ക് കൊണ്ടുപോകണം? ഹൃദയത്തിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിലൂടെ സാക്ഷാത്കാരം നേടിയത് പറഞ്ഞതാണ്. പരീക്ഷിത്ത് മഹാരാജാവാണ് ശ്രവണത്തിലൂടെ എന്ത് സാധിക്കുന്നത്? ആ ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിച്ചതായിരിക്ക് പരീക്ഷിത്ത് മഹാരാജാവിന്. കീർത്തനത്തിലൂടെ ആർക്കാണ്? ശുകദേവ ഗോസ്വാമി. കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി. കാരണം പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവിച്ചത് ആരാണ് കീർത്തിച്ചു കൊടുത്തത്? ശുകദേവ ഗോസ്വാമിയാണ്. പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം കൊണ്ടാണ് ഭാഗവതം കേട്ടത്. അതുകൊണ്ടാണ് നമ്മൾ 7 ദിവസം സപ്താഹം നടത്തുന്നത്. 7 ദിവസത്തിന്റെ ഒരു പ്രാധാന്യം വരാൻ കാരണം അതാണ്. 7 ദിവസം കൊണ്ടാണ് പരീക്ഷിത്ത് മഹാരാജാവിന് എന്ത് കിട്ടിയത്? ഈ ഭാഗവത ജ്ഞാനം കിട്ടിയത്. അത് പറഞ്ഞു കൊടുത്തതാണ് ആര്? ശുകദേവ ഗോസ്വാമി. അപ്പൊ അദ്ദേഹമാണ് കീർത്തിച്ചത്. കീർത്തനത്തിന് ഇപ്പോ കീർത്തനത്തിലൂടെ സാക്ഷാത്കാരം നേടാൻ സാധിച്ചത് ശുകദേവ ഗോസ്വാമിക്ക്.
സുഖദേവ ഗോസ്വാമി. അത് കഴിഞ്ഞിട്ട് ശ്രവണം, കീർത്തനം, സ്മരണം. വിഷ്ണു സ്മരണം ആരാണ്? പ്രഹ്ലാദകുമാരൻ. പ്രഹ്ലാദ മഹാരാജാവ് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് സ്മരിക്കാത്ത ഒരു സമയം പോലും ആർക്കില്ല? പ്രഹ്ലാദകുമാരനില്ല. അപ്പൊ അതാണ് സ്മരണം, വിഷ്ണു സ്മരണം. പിന്നെ പാദസേവനം. പാദസേവനം ആരാണ്? ലക്ഷ്മി ദേവി. എപ്പോഴും ഭഗവാന് പാദസേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആര്? ലക്ഷ്മി. അർച്ചനം, ഭഗവാനെ അർച്ചനം ചെയ്യുന്നത് ആരാണ്? പൂജിക്കുന്നത് ആരാണ്? പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജാവാണ് അർച്ചനത്തിലൂടെ എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാൻ സാധിച്ചത്. വന്ദനത്തിലൂടെ ആരാണ്? അക്രൂരൻ. അക്രൂരൻ ഭഗവാനെ വന്ദിച്ചുകൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് ഭക്തിയിലേക്ക് ഉയർന്നത്. ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമി, സാഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ മഹാബലി ചക്രവർത്തിക്കാണ് എന്ത് സാധിക്കുന്നത്? ഈ ഭക്തിയിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട് ഭഗവത് സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അപ്പൊ ഈ 9 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി ചെയ്യാം. ഇത് 9 ചെയ്യാം. ഈ 9 ചെയ്തത് ആരാണ്? അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് ഈ 9 ചെയ്തിട്ടാണ് പറഞ്ഞത് മാതാജി. മാതാജി 8, 9 നെറ്റ് പോയോണ്ട് കേട്ടില്ല. പ്രഭു എന്താ പറഞ്ഞേ? ദാസ്യം, സഖ്യം, അതിനുശേഷം എന്താ പറഞ്ഞ? ഓക്കെ, ഒന്നുകൂടെ പറയാം, എന്നാലേ ഞങ്ങൾ മനസ്സിലായി. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ എന്താ പറഞ്ഞത്? ശ്രവണം പരീക്ഷിത്ത് മഹാരാജാവ്, കീർത്തനം ശുകദേവ ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജാവ്, പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, ആത്മനിവേദനം മഹാബലി ചക്രവർത്തി, ബലി മഹാരാജാവ്. ആത്മനിവേദനം മഹാബലി ചക്രവർത്തി അല്ലെങ്കിൽ ബലി മഹാരാജാവ് എന്ന് പറയാം. അപ്പൊ ഈ 9 തരത്തില് 9 ചെയ്തിട്ട് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ആര്? അംബരീഷ് മഹാരാജാവ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തിട്ട് ചെയ്യുന്നവരാണ് ഇവര്. പക്ഷെ ഈ 9 ചെയ്തത് ആരാണ്? അംബരീഷ് മഹാരാജാവ്. ഈ 9 ചെയ്തതാണ്. അപ്പൊ നമുക്ക് നവവിധ ഭക്തി എന്ന് പറയുന്നത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഭാഗവതത്തില് 7-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതില് ശ്രവണത്തിലൂടെ പരീക്ഷിത്ത്, കീർത്തനം സുഖദേവ ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം ബലി മഹാരാജാവ്. അപ്പൊ ഇതില് ഈ നവവിധ ഭക്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ശ്രവണം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണം. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും നമുക്ക് എന്താണ്? ഇപ്പൊ അർജുനന്റെ ആദ്യത്തെ മാനസികാവസ്ഥ എങ്ങനെയുള്ളതായിരുന്നു നമുക്കറിയാലോ. ഫസ്റ്റ് അധ്യായത്തിൽ അർജുനൻ എങ്ങനെയായിരുന്നല്ലേ? ആ അർജുനനാണ് ഇപ്പൊ അധ്യായപ്പോഴേക്കും നമുക്കറിയാം കുറെ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്താണ്? ഭഗവാന്റെ ആ ഉപദേശങ്ങൾ കേൾക്കാണ് അർജുനൻ. ആ കേൾവിലൂടെയാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? മാറ്റം സംഭവിക്കുന്നത്. അപ്പോ എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നോ, ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട ലീലകൾ അറിയുന്നോ, അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്? നമ്മുടെ ഉള്ളില് ഭഗവാനോടുള്ള സ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. എത്രത്തോളം ഭഗവാനോടുള്ള സ്നേഹം വർദ്ധിക്കുമ്പോൾ എന്താ വരുന്നത്? ഭക്തിയാണ് ഉണ്ടാകുന്നത് നമുക്ക്. ആ ഭക്തി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് മാറും? നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകും. അതിങ്ങനെ ഉരുകി പോകുന്നതല്ല, വെള്ളം ഉരുകണ പോലെ അത് മുഴുവൻ ഉരുകി പോയിട്ട് അവിടെ ആര് വന്നിരിക്കും? ഭഗവാൻ വന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? നമുക്ക് ഈ നവവിധ ഭക്തി, ഇതില് നമ്മള് ആദ്യത്തെ 3 എണ്ണം ശ്രവണം, കീർത്തനം, സ്മരണം, ഇത് നമുക്ക് എന്തിലൂടെ കിട്ടും? നാമജപത്തിലൂടെ കിട്ടും. ശ്രവണം, കീർത്തനം, സ്മരണം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നു, കീർത്തിക്കുന്നു, സ്മരിക്കുന്നു. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ കീർത്തിക്കുന്നുണ്ട്, ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, ചൊല്ലുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇത് 3 എണ്ണം നമുക്ക് എന്ത് സാധിക്കും? ഡെയിലി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് ശ്രവണം, കീർത്തനം, സ്മരണം. ഇത് 3ഉം നമുക്ക് നടക്കുന്ന കാര്യമാണ്, ഡെയിലി ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ എന്താണ് പറഞ്ഞത്? ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, ശ്രവിക്കുക. നാമജപത്തിലൂടെ ഇത് നമുക്ക് നടക്കും. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്.
ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമി ശേഷതഃ യജ്ഞാത്വാ നേഹ പൂയോന്യ അജ്ഞാതാവ്യമവശിഷ്യത്തെ. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമി ശേഷതഃ യജ്ഞാത്വാ നേഹ പൂയോന്യ ജ്ഞാതാവ്യമവശിഷ്യത്തെ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായില്ല. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, ഈ ഭൗതിക ജ്ഞാനത്തെ കുറിച്ചും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചും ഞാൻ നിനക്ക് ഇനി പറഞ്ഞു തരാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള രണ്ടു തരത്തിലുള്ള കാര്യങ്ങളും നിനക്ക് ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞു തരാം. ഇനി അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പിന്നെ എന്തിന്റെ ആവശ്യമില്ല, വേറെ ഒന്നും അറിയേണ്ടതായിട്ട് ബാക്കിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ ആരാണ്? സർവ്വകാരണങ്ങൾക്കും കാരണനാണ്. ആ കാരണം എന്തെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പിന്നെ വേറൊന്നും അറിയേണ്ടതായിട്ട് ഇല്ല നമുക്ക് എന്നതിൽ പറയുന്നുണ്ട്, മുണ്ടോപനിഷത്തിൽ പറയുന്നതാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും അതിന് പിന്നിലുള്ള ചേതനയെ കുറിച്ചും ഈ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്? സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാല് ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയാം, അതിന്റെ പിന്നിലുള്ള ചേതനയെ കുറിച്ച് അറിയാം, ഇതിന്റെ രണ്ടിന്റെയും ഉറവിടത്തെ കുറിച്ച് മനസ്സിലാക്കുക. അതാണ് എന്ത്? ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. അതാണ് അതീന്ദ്രിയമായ ജ്ഞാനം. അപ്പൊ ഇവിടെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? കാരണം അർജുനൻ ഇപ്പൊ ഭഗവാന്റെ ശിഷ്യനാണ്, സുഹൃത്താണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ ഒരു ജ്ഞാനം ഉപദേശിക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി ചിത്തയേ യതതാമപി ചിത്താനാം കശ്ചിൻ മാംവേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്തിനു ശ്രമിക്കാം? പൂർണ്ണത നേടാൻ ശ്രമിക്കാം. അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവരിലും ഒന്നിലേറെ പേരുണ്ടാവും. അവർക്കും ഭഗവാനെ കുറിച്ച് തികച്ചും അറിയണമെന്നില്ല. അപ്പൊ കുറെ പേര് എന്തിനു ശ്രമിക്കും? പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ളവരും കുറെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മൾ തന്നെ അറിയാലോ, നമ്മുടെ ക്ലാസ്സില് ഒരു 200-300 പേരൊക്കെ നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നിട്ട് നമ്മൾ എന്താണ്, അവര് കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിച്ചു. പക്ഷെ എന്താണ്, അവർക്ക് അറിയാൻ സാധിച്ചില്ല എല്ലാവർക്കും. അതിൽ കുറച്ചും കൂടി പേരെന്ത് ചെയ്തു? മുന്നിലേക്ക് വന്നു, കുറച്ചും കൂടി അറിഞ്ഞു. പക്ഷെ ഈ ഇരിക്കുന്നവരിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ അതും ഉണ്ടാവില്ല. അപ്പൊ എന്താണ്, പൂർണ്ണത നേടാൻ ഉദ്യമിച്ചാലും ആ പൂർണ്ണത നേടിയവർക്കും എന്തറിയില്ല, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. അതിനെന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. കൃഷ്ണാവബോധമുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കൂ. അല്ലാത്ത എന്താ പറയുക, അതീന്ദ്രിയ ജ്ഞാനികൾക്ക്, അവ്യക്തിഗതവാദികൾക്ക് അവർക്ക് എന്താണ്, ബ്രഹ്മസാക്ഷാത്കാരം ആ ബ്രഹ്മത്തെ കുറിച്ച് അറിയാനുണ്ടാവും, ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ ബ്രഹ്മത്തെ കുറിച്ച് അറിയുന്നതിനേക്കാളും കൃഷ്ണനെ കുറിച്ച് അറിയുന്നതിനേക്കാളും പ്രയാസം കുറഞ്ഞതാണ് എന്ത്? ബ്രഹ്മത്തെ കുറിച്ച് അറിയാന്ന് പറഞ്ഞാൽ. കൃഷ്ണനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്താണ്, കുറച്ച് പ്രയാസമുണ്ട്. കൃഷ്ണനെ കുറിച്ച് അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് എന്ത്? ബ്രഹ്മത്തെ അറിയാം, ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെ അറിയാം. പക്ഷെ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്താണ്, കുറച്ച് പ്രയാസം ഉണ്ട് അവിടെ. അപ്പൊ നമുക്ക് പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവും. എന്നിട്ടും നമുക്ക് അതിനെ തരണം ചെയ്താലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ നമ്മളെ എക്സാമ്പിൾ നമുക്ക് ക്ലാസ് വെച്ചിട്ട് തന്നെ പറയാൻ സാധിക്കുന്നത് അല്ലെ. കാരണം എത്രയും ആഗ്രഹത്തോടു കൂടി വന്നിരുന്നവരായിരിക്കാം, പക്ഷെ എന്തോ കാരണങ്ങൾ കൊണ്ട് അവരതിന്ന് പോയി. അപ്പൊ അത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം. നമ്മൾ എന്തൊരു കാര്യം നടക്കണമെങ്കിലും നമുക്ക് എന്ത് വേണം? നമ്മുടെ പരിശ്രമവും ഭഗവാന്റെ കാരുണ്യം, നമ്മുടെ ആഗ്രഹം, നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് എന്ത് വരുന്നത്? ഭഗവാന്റെ കാരുണ്യം അവിടെ വരുന്നത്. നമുക്ക് പരിശ്രമിക്കുന്നില്ലെങ്കിൽ ഭഗവാൻ എന്താ വിചാരിക്കുക? നമുക്ക് വേണ്ടെങ്കിൽ പിന്നെ അത് വേണ്ടല്ലോ എന്നാണ്. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിനേക്കാളും പ്രയാസം എന്തിനുണ്ട്? ഭഗവാനെ കുറിച്ച് അറിയാനുണ്ട്. പക്ഷെ ബ്രഹ്മസാക്ഷാത്കാരം എന്താണ്? ഇതിനേക്കാളും എളുപ്പമാണ്. അപ്പൊ അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനാണ് ആര്? ശ്രീപാദ ശങ്കരാചാര്യർ. അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ ഗീതാഭാഷ്യത്തിൽ എന്ത് പറയുന്നുണ്ട്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികൾ അതിനെ വിശ്വസിക്കുന്നില്ല. ശങ്കരാചാര്യ നമുക്കറിയാം, ഗീതാ മഹാത്മ്യത്തിൽ എന്താ പറയുന്നത്? ലാസ്റ്റ് പറയുന്നുണ്ട്, ഒരേ ഒരു ഭഗവാൻ ആരാണ്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികൾ അതിനെ വിശ്വസിക്കുന്നില്ല.
ഇനി രണ്ടാമത്തെ ഭാഗം, ഭഗവാനെ അറിയണം. എങ്ങനെയാണ് അറിയേണ്ടത്? ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടമാണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഭഗവാനെ കുറിച്ച് പറയാണ്, ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയമ്മേ ഭിന്നാ പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ പ്രകൃതി, ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 അടങ്ങിയതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ 8 ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, ഈ 8 അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ 8 ഘടകങ്ങള് ഉൾക്കൊള്ളുന്നതാണ് ഭൗതിക പ്രകൃതി. ഈ പ്രകൃതിയുടെ സൃഷ്ടി, പ്രകൃതിയുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണ് എന്ത് ചെയ്യുന്നത്? ഇതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തേത് മഹാവിഷ്ണു, അതായത് കാരണോദകശായ വിഷ്ണു ആണ് എന്ത് ചെയ്യുന്നത്? മഹത് തത്വം എന്ന ഈ സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നത്. അപ്പോ ആ പ്രപഞ്ചത്തിന്റെ ആകെ തുക എന്ന് പറയാം, അതാണ് ഈ മഹത്തത്വം. ആ മഹത്തത്വത്തെ സൃഷ്ടിക്കുന്നതാണ് ആര്? മഹാവിഷ്ണു, അതായത് കാരണോദകശായ വിഷ്ണു. എല്ലാത്തിനും കാരണമായിട്ടുള്ള ആ പ്രപഞ്ചത്തെ അത് സൃഷ്ടിക്കുന്നതാണ് ആര്? മഹാവിഷ്ണു, കാരണോദകശായ വിഷ്ണു. ആ കാരണോദകശായ സൃഷ്ടിച്ചതിന് ശേഷം ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ടെന്ന് ചെയ്യണം, അതിലെല്ലാത്തിലും ഉൾപോകുന്നതാണ് ആര്? ഗർഭോദകശായ വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും ഉൾപോകുന്നു. അങ്ങനെ മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു എന്ത് ചെയ്യുന്നത്? സർവ പ്രപഞ്ച വ്യാപ്തമായിട്ടുള്ള പരമാത്മാവാണ് ആര്? ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാവാണ്. ആ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും, എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ആയിരിക്കുന്നുണ്ട്. ശംഖ്, ചക്ര, ഗദാ, പത്മത്തോടു കൂടി ആ പരമാത്മാവായിട്ട് നിലകൊള്ളുന്നതാണ് ആര്? മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഈ 3 പേരാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്. ഈ 3 പേരെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച്, ഈ 3 പേരെ കുറിച്ച്, അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപരേയമിതസ്തന്യം പ്രകൃതി വിത്തി മേ പരാം ജീവഭൂത മഹാബാഹോ യയേതം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിനു പുറമെ എന്തുണ്ട്? മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. ഇത് ഭഗവാന്റെ അധമശക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഈ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ഭൗതിക പ്രകൃതിയെ കുറിച്ച്. ഇനി ഭഗവാന്റെ ഒരു ഉത്കൃഷ്ട ശക്തിയെ കുറിച്ച് പറയാണ്. ആ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ് ആര്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ജീവാത്മാക്കളെയാണ് ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞത്. അപ്പൊ 2 തരം ശക്തികളാണ് പറഞ്ഞത്. ഒന്ന് ഉത്കൃഷ്ട ശക്തിയും 2 അധമശക്തി. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളും അധമശക്തി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുമാണ്. ഈ ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരാണ് ആര്? ഈ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാക്കൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സ്ഥൂലവും സൂക്ഷ്മമായ താഴ്ന്ന തരം ഭൗതിക ശക്തിയെ ഉത്കൃഷ്ട ശക്തി ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകുന്നു. ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. അപ്പോ നമ്മൾ പറഞ്ഞു, ഈ ഭഗവാൻ എന്താണ്? ഉത്കൃഷ്ട ശക്തി എന്ത് ചെയ്യാണ്? ഈ താഴ്ന്ന തര ശക്തിയെ, അധമശക്തിയെ ചൂഷണം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു. ആ ത്രിഗുണങ്ങൾ നമ്മൾ സ്വാധീനിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ആ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നു പോകാണ്. അപ്പൊ നമ്മൾ മറന്നു പോകുന്നത് കൊണ്ട് നമുക്ക് എന്ത് വരാനുണ്ട്? ആ ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനം കൊണ്ട് നമ്മൾ മറന്നു പോകുന്നത് കൊണ്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയുന്നില്ല. നമ്മള് അതിനെ കുറിച്ചോ നമ്മൾ ആരാണെന്നോ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നോ അതൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ വരാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ഈ
പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിലെ നിയമങ്ങള്, ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ, അതായത് ഈ സത്ത് രജോ തമോ ഗുണം, ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് സംഭവിക്കും? നമുക്ക് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് നമ്മൾ മറന്നു പോകും. നമ്മളെ യഥാർത്ഥ ആധ്യാത്മികമായിട്ടുള്ള ബുദ്ധി അത് നമ്മൾ മറന്നു പോകാണ് ഇവിടെ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്താണ്? ഈ ഗുണങ്ങളുടെ സ്വാധീനം, അതായത് ത്രിഗുണ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം കൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നത്. ഏതേനീനി ഭൂതാനി സർവാണ്യേത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗതാ പ്രഭവ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ 2 ശക്തികളിലാണ്. അപ്പൊ ഈ എല്ലാത്തിന്റെയും ഉറവിടം എങ്ങനെയാണ്? ഈ 2 ശക്തികളാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഈ ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. അപ്പൊ ഈ സൃഷ്ടിയിലെ എല്ലാത്തിന്റെയും ഉറവിടം എന്ന് പറയുന്നത് ഈ 2 ശക്തികളിലാണുള്ളത്. ആധ്യാത്മികവും ഭൗതികമായിട്ടുള്ള എല്ലാത്തിന്റെയും ഉത്ഭവവും വിനാശവും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് പറഞ്ഞ് നിശ്ചയമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ എല്ലാത്തിന്റെയും ഉത്ഭവം ഭഗവാനിലാണ്, എല്ലാത്തിന്റെയും വിനാശവും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ ഉത്ഭവിക്കുന്നതും ഭഗവാനിൽ നിന്ന്, നാശം സംഭവിക്കുന്നതും ഭഗവാനിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ 2 ശക്തികള്, 2 ശക്തികള് ഉറവിടം, ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആധ്യാത്മികമായിട്ടുള്ളതായാലും ഭൗതികമായിട്ടുള്ളതായാലും ഈ 2ന്റെയും ഉത്ഭവവും വിനാശവും ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് പറയണം. അപ്പൊ സൃഷ്ടിയുടെ എല്ലാത്തിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്, ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതും. ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ആരിൽ നിന്ന് തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും, യൗവനത്തിൽ നിന്ന് കൗമാരത്തിലേക്കും നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നുണ്ട്? മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ശരീരത്തില് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട്. നമ്മളെ ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ എന്തില്ല? നമുക്ക് ഈ മാറ്റങ്ങൾ ഇല്ല അവിടെ. കാരണം ആ ശരീരം നശിച്ചു. നമ്മളവിടെ ആ ശരീരം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ നമുക്കത് വെക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാം. ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എപ്പോ മാത്രമാണത്? ആ ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലാണ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും കൗമാരത്തിലേക്കും വാർദ്ധക്യത്തിലൊക്കെ ഈ ശരീരം പോകുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉള്ളതായതാണ് ഈ പ്രപഞ്ചം. അപ്പൊ നമുക്കറിയാം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. ഈ പ്രപഞ്ചം ഉളവായത് തന്നെ ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രപഞ്ചം ഉളവായത്. അപ്പൊ അതിന്റെ ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് എന്ത്? ഈ പ്രപഞ്ചം, ഈ ഭീമാകാരമായിട്ടുള്ള ഈ പ്രപഞ്ചം പ്രകടമാകുന്നത് ഈ ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഇത് പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. ഇത് രണ്ടും എന്താണ്? ഭഗവാന്റെ ശക്തി തന്നെയാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാറ്റിന്റെയും മൂലകാരണം. അപ്പോ എല്ലാറ്റിന്റെയും മൂലകാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഈ 2 ശക്തികളും ഭഗവാനിൽ തന്നെയാണ്. പരതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. കേൾക്കുന്നില്ല മാതാജി? ഹരേ കൃഷ്ണ മാതാജി. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുക. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ വേറൊരു സത്യമില്ല. മുത്തുകള് നൂലിന്മേൽ എങ്ങനെയാണോ കോർത്തിരിക്കുന്നത്, നമുക്ക് ആ നൂല് കാണാൻ സാധിക്കില്ല. മുത്തുകൾ ഇങ്ങനെ നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നു, അല്ലെ? അതേപോലെയാണ് ഭഗവാനെ നമുക്ക് കാണുന്നില്ല. പക്ഷെ എല്ലാതും എങ്ങനെയാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് എല്ലാം നിൽക്കുന്നതെന്ന് ഭഗവാനോട് പറയുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ജലത്തിലെ രസം, ആ ജലത്തിന് വരുന്ന ഒരു ടേസ്റ്റ്, അതാണ് നമ്മൾ പറയുക ജലത്തിന്റെ രസം എന്ന് പറയുന്നത്. അതായത് ആ ജലത്തിന്റെ ആ സ്വാദ്, അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷവും ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്.
ഏത് വിഷയത്തിലും വ്യക്തിഗതമായാലും അവ്യക്തിഗതവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വര ജ്ഞാനം നേടിയവർക്കറിയാം. അതിനാലാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായ അചിന്ത്യാഭേദാഭേദ തത്വം, ഏകകാലീനമായ ആ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. ഒരു തത്വമാണ്, അതൊരു സിദ്ധാന്തമാണ് ഇവിടെ പറയുന്നത്, അചിന്ത്യാഭേദാഭേദ തത്വം. അപ്പൊ ഏത് വിഷയത്തിലും നമുക്ക് എന്താണ്, അവ്യക്തിഗതമായിട്ടും വ്യക്തിഗതവുമായിട്ടുള്ള സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല? നെറ്റിന്റെ പ്രശ്നമായിരിക്കും. നെറ്റിന്റെ കുഴപ്പം. എന്റെ പ്രോബ്ലം ആണ്, എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഒട്ടും ക്ലിയർ അല്ല മാതാജി. എനിക്ക് ക്ലിയർ ആണ്. ക്ലിയർ ആണ് മാതാജി. എനിക്കും ക്ലിയർ ആണ് മാതാജി. അപ്പൊ അവിടുത്തെ പ്രോബ്ലം ആയിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. പ്രഭു, ഉദയം പ്രഭു എന്തെങ്കിലും പറയാനാണോ ഹാൻഡ് റൈസ് ചെയ്തത്? അല്ല ക്ലിയർ ആണെന്ന് പറഞ്ഞത്, നെറ്റ് ക്ലിയർ ആണ്. ഓക്കെ, അപ്പൊ അവിടുത്തെ പ്രോബ്ലം ആയിരിക്കാൻ സാധ്യതയുണ്ട് മാതാജി, ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഏത് വിഷയത്തിലും എന്താണ്, വ്യക്തിഗതമായിട്ടുള്ളതും അവ്യക്തിഗതമായിട്ടുള്ള ഒരു സങ്കല്പം, അത് ഒരേ സമയം അതിന് സാധ്യതയുണ്ട്, വൈരുദ്ധ്യമില്ല എന്നും ഈശ്വര ജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു ഏത് സിദ്ധാന്താണ്, അചിന്ത്യാഭേദാഭേദ തത്വം അത് സ്ഥാപിച്ചത്. അചിന്ത്യാഭേദാഭേദ തത്വം എന്ന് വെച്ചാല് അചിന്ത്യാഭേദാഭേദത്തില് അചിന്ത്യം എന്നാ പറയാ. അചിന്ത്യം എന്ന് പറഞ്ഞാൽ 7ാമത്തെ ശ്ലോകത്തില് അല്ല, അചിന്ത്യാഭേദാഭേദ തത്വം എന്ന് പറയാം. അചിന്ത്യം എന്ന് പറഞ്ഞ എന്താണ്, നമ്മുടെ ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കാത്തത്, അല്ലെ, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ളത്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനാണ് നമ്മൾ എന്ത് പറയാ, അചിന്ത്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഭഗവാനും ജീവാത്മാക്കളും ഒന്നാണെങ്കിൽ നമുക്ക് ചിന്തിക്കാം അങ്ങനെ. ഭഗവാനും ജീവാത്മാക്കളും ഒന്നാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭിന്നമാകുന്നത്? അത് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞില്ല, ജീവാത്മാക്കളും ഭഗവാനും ഗുണത്തിൽ ഒന്നാണ്, അളവിലാണ് വ്യത്യാസം എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടും ഒന്നാണെങ്കിൽ പിന്നെ അതെങ്ങനെയാണ് ഭിന്നമാകുന്നത്? എങ്ങനെയാണ് അത് ഭിന്നമാകുന്നത്? അല്ലെങ്കിൽ ഭിന്നമാണെങ്കിൽ പിന്നെ അതെങ്ങനെ ഒന്നാകുന്നത്? അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് അതിനൊരു ഉത്തരം നമുക്ക് കിട്ടില്ല. ഈ വൈരുദ്ധ്യത ഒരേ സമയം നിലനിൽക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, നമ്മുടെ പരിമിതമായിട്ടുള്ള ബുദ്ധി കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെന്ത് പറയുന്നത്, അചിന്ത്യം എന്ന് പറയുന്നത്. നമുക്ക് കുറെ പരിമിതികളുണ്ട് നമുക്ക്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്, പരിപൂർണമായിട്ടുള്ളതല്ല. നമുക്കത് പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തമായതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, അതിനെ അചിന്ത്യമാണെന്ന് പറയാം. പിന്നെ അഭേദ തത്വം ഒന്ന് അചിന്ത്യമാണെന്ന് മനസ്സിലായി. കാരണം ജീവാത്മാവും ഭഗവാനും ഗുണത്തിൽ തുല്യമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് ഭിന്നമാകുന്നത്, അല്ലെങ്കിൽ ഭിന്നമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് തുല്യമാകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ നമുക്ക് മനസ്സിലാക്കാത്തതുകൊണ്ട് നമുക്ക് അചിന്ത്യമാണെന്ന് പറയാം. രണ്ടാമത്തത് ഭേദം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം, വ്യത്യാസം, അല്ലെ, വ്യത്യാസത്തിനാണ് ഡിഫറൻസ്, വ്യത്യാസത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഭേദം എന്ന് പറയുന്നത്. ഇപ്പൊ ജീവാത്മാക്കള് ഭഗവാനിൽ നിന്ന് നമുക്കറിയാം എങ്ങനെയാണ്, അളവില് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, കടലിലെ വെള്ളവും പിന്നെ അതുപോലെ തന്നെ ഒരു മാറ്റി വെക്കുന്ന കടലിൽ നമ്മൾ എടുത്ത കുറച്ച് വെള്ളം, ഈ രണ്ട് വെള്ളം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്, അളവില് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ഗുണത്തിൽ എങ്ങനെയാണ്, രണ്ട് തുല്യമാണ്. ഈ ഭഗവാനിൽ നിന്ന് അളവില് വ്യത്യാസപ്പെട്ടിരിക്കുന്നു, അപ്പൊ ഗുണത്തിൽ എങ്ങനെയാണ് തുല്യം. അപ്പൊ അളവില് രണ്ടും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസമാണ് അവിടെ. ഭഗവാനും ജീവാത്മാക്കളും അളവിൽ വ്യത്യാസമാണ്. നമ്മൾ എക്സാമ്പിൾ ആണെന്ന് പറയാറ് സമുദ്രത്തിലെ വെള്ളത്തിന്. അപ്പൊ ഭഗവാൻ പരിപൂർണനാണ്, പക്ഷെ ജീവാത്മാവ് എന്താണ്, ആ ഭഗവാന്റെ ഒരു അംശമാണ്. ഭഗവാൻ സർവശക്തനായിട്ടുള്ള സ്രഷ്ടാവാണ്. ഭഗവാൻ ആനന്ദ ശക്തിയുടെ ഉറവിടമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഈ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. പരിമിതമായ ശക്തിയാണ് ആർക്കുള്ളത്, ഈ ജീവാത്മാവിനുള്ളത്. നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ ഭഗവാൻ സമുദ്രമാണെങ്കിൽ ജീവാത്മാവ് എന്താണ്, ആ സമുദ്രത്തിൽ തുള്ളിയാണ്. നമുക്ക് പറയാം ഭഗവാൻ സമുദ്രമാണെങ്കിൽ ജീവാത്മാവ് ആ സമുദ്രത്തിൽ തുള്ളിയാണ്. അതാണ് എന്ത്, ഭേദം എന്ന് പറയുന്നത്. അപ്പൊ അചിന്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ചിന്തകൾക്ക് അപ്പുറത്ത്, ഭേദം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അപ്പൊ നമുക്ക് വ്യത്യാസത്തില്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്, ഈ പ്രപഞ്ചത്തിന്റെ ഉറവിടമാണ്, ഭഗവാനാണ് പ്രപഞ്ചത്തിന്റെ നാഥനാണ്. പിന്നെ ഈ ഭഗവാൻ പരിപൂർണനാണ്.
ആ ഭഗവാന്റെ അംശമാണ് ആര്? ഈ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിമിതമായിട്ടുള്ള ശക്തിയാണ് ആർക്കുള്ളത്? ജീവാത്മാക്കൾക്കുള്ളത്. അപ്പൊ അതിന് നമുക്ക് എന്ത് പറയാം? ഭഗവാൻ സമുദ്രമാണെങ്കിൽ ജീവാത്മാവ് ആരാണ്? ആ സമുദ്രത്തിലെ തുള്ളിയാണ് എന്ന് പറയാം. അതാണ് ഭേദം. മനസ്സിലായോ ഭേദം എന്ന് പറഞ്ഞത് എന്താന്ന്? അളവില് വ്യത്യാസം. ക്ലിയർ ആയോ ഭേദം? ഹരേ കൃഷ്ണ, പറയണോ? മനസ്സിലായി മാതാജി. ഇനി അടുത്തത് അഭേദം. ഇനി ഇപ്പൊ നമ്മളിപ്പോ അചിന്യം പറഞ്ഞു, നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്ത്. ഭേദം പറഞ്ഞു, വ്യത്യാസം. അതായത് കടലിലെ വെള്ളം ഭഗവാനാണെങ്കിൽ അതിലെ തുള്ളിയാണ് ആര്? ജീവാത്മാക്കൾ. അപ്പൊ വ്യത്യാസമുണ്ട് രണ്ടും തമ്മില്. പിന്നെ വന്നിട്ട് അഭേദം. അഭേദ തത്വം തന്നെ പറഞ്ഞു. അഭേദം എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ ഒരേപോലെ, രണ്ടും ഒരേപോലെയാണെന്ന് പറയാം. അപ്പൊ ജീവാത്മാവ് ഭഗവാനും എങ്ങനെയാണ് ഒരേപോലെ എന്ന് പറയാൻ നമുക്ക് എങ്ങനെ സാധിക്കും? ജീവാത്മാവും സച്ചിദാനന്ദനാണ്, ഭഗവാനും സച്ചിദാനന്ദനാണ്. ജീവാത്മാവും എന്താഗ്രഹിക്കുന്നതാണ്? ജീവാത്മാവിനും എന്തില്ല? ജനന മരണങ്ങളില്ല. ഭഗവാനും ജനന മരണങ്ങളില്ല. പിന്നെ ജീവാത്മാവും എന്താഗ്രഹിക്കുന്നതാണ്? എപ്പോഴും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. പരമാത്മാവും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ രണ്ടും എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപനാണ് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് രണ്ടും ഒരേപോലെ തന്നെയാണെന്ന് പറയാം. അപ്പൊ അത് ഭഗവാൻ സൂര്യനാണെങ്കിൽ ജീവാത്മാവ് എന്താണ്? ആ സൂര്യന്റെ രശ്മിയാണ് ജീവാത്മാക്കള്. അപ്പൊ സൂര്യന്റെ ആ ഗുണങ്ങൾ അതേപോലെ തന്നെ ആർക്കുണ്ടാവും? സൂര്യരശ്മിക്കും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഗുണത്തിൽ രണ്ടും എങ്ങനെയായിരിക്കും? തുല്യമായിരിക്കും. രണ്ടും ഗുണത്തിൽ തുല്യമായിരിക്കും. ഭഗവാൻ സൂര്യനാണെങ്കിൽ സൂര്യരശ്മിയാണ് ആര്? ജീവാത്മാവ്. രണ്ടും ഗുണത്തിൽ തുല്യമായിരിക്കും. അപ്പൊ അവിടെ എന്ത് പറയാം? അഭേദം എന്ന് പറയാം. അതാണ് അചിന്യ ഭേദ തത്വം എന്ന് പറയുന്നത്. അചിന്യ ഭേദ തത്വം എന്ന് ആണ് ഇതിനെ പറയുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തുള്ളത് ഭേദമായിട്ടും അഭേദമായിട്ടും നമ്മൾ എന്തിനെ പറയാണത്? ജീവാത്മാവിനെയും ഭഗവാനെയും തമ്മില് പറയുന്നതാണത്. പുണ്യഗന്ധ പൃഥിവ്യാം ച തേജച്ഛാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപച്ഛാസ്മി തപസ്സിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്സികളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധമായിട്ടുള്ളതും തീയിലെ ചൂടായിട്ടുള്ളതും ജീവജാലങ്ങളിലെ ജീവനായിട്ടും തപസ്സികളിലെ തപസ്സായിട്ടും ഉള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഭൂമിയിലെ പുണ്യഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്സികളുടെ തപസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയണം. ഭഗവാന്റെ വിഭൂതികളുടെ സൂചനയാണ് നമ്മൾ ഈ കേട്ടിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാകുന്നതും കൃഷ്ണ മൂലം തന്നെയാണ്. ഭഗവത് അനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിത കാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാക്കുന്നതും കൃഷ്ണ മൂലം തന്നെ. അപ്പൊ ഭഗവാൻ അനുഗ്രഹിച്ച ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എന്ത് നടക്കുന്നത്? എല്ലാം നടക്കുന്നത്. ഇപ്പൊ നമ്മൾ വിചാരിച്ച് നമ്മുടെ ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ നമുക്ക് കഴിയും? ഹരേ കൃഷ്ണ. മാതാജി സ്പീഡ് കൂടുതലാണ്. നേരത്തെ പറഞ്ഞു ഒന്ന് പറയാവോ? ജീവജാലങ്ങളിലെ പുണ്യഗന്ധവും. ഹരേ കൃഷ്ണ. ശരി, സോറി. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? ജീവജാലങ്ങള് ഭൂമിയിലെ പുണ്യഗന്ധമായിട്ടും തീയിലെ ചൂടും ജീവജാലങ്ങളിലെ ജീവനും തപസ്സികളിലെ തപസ്സും ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാനുണ്ട്. ഭൂമിയിലെ പുണ്യഗന്ധം, ഭൂമിയുടെ ഒരു ഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്സികളുടെ തപസ്, ഇതെല്ലാം ആരാണ് കുടികൊള്ളുന്നത്? ഇതിലെല്ലാം ഭഗവാൻ തന്നെയാണ് കുടികൊള്ളുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ അടുത്തതിൽ പറയുന്നത് ഒരു മനുഷ്യന് ആയുസ് ഉണ്ടാക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ആയുസ് നമ്മുടെ ഇഷ്ടത്തിനല്ല. നമുക്ക് വേണമെച്ചാൽ അത് കൂട്ടാനോ കുറയ്ക്കാനോ നമുക്ക് സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ എന്ത് സാധിക്കും? നമ്മുടെ ആയുസ്സിന് മാറ്റം വരുത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയും. നമുക്കത് സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കാന്നല്ലാതെ നമുക്ക് ഒന്നിനും സാധിക്കില്ല. എന്ത് വേണം? നമ്മള് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്ക് സാധിക്കുള്ളൂ. ആ ഭഗവാൻ എന്ത് സാധിക്കും? നമ്മുടെ ആയുസ് കൂട്ടാനും സാധിക്കും, കുറയ്ക്കാനും സാധിക്കും. അല്ലാതെ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല.
ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. പിന്നെന്താ പറഞ്ഞത്? എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഞാനാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാനോട് പറയാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തി, പിന്നെ തേജസ്സികളുടെ തേജസ്, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ബുദ്ധിമാന്മാർക്കുള്ള ബുദ്ധിശക്തി, തേജസ്സികളുടെ തേജസ്, ഇതൊക്കെ ആരാണ്? ഭഗവാനാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഭഗവാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞവരാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തിയും തേജസ്സികളുടെ തേജസ്സുമാര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ അടുത്തതിൽ പറയുന്നത് എന്താണ്? ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എന്ത്? ബലവാന്മാരുടെ ബലം ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ കാമരാഗ വിവർജിതമായിട്ടുള്ള ബലം, ആ ബലം ഭഗവാൻ തന്നെയാണ്. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ബലവാന്റെ ഫലം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? അശക്തന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. സ്വന്തം നന്മയ്ക്ക് വേണ്ടിയിട്ടോ സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഫലം അല്ലെങ്കിൽ ഒരു ശക്തി എന്താവാം, അത് നമ്മൾ എന്ത് വേണം? മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അത് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് ഭഗവാന്റെ ഈ പറഞ്ഞ ഇതൊക്കെ എന്താണ് പറഞ്ഞു വരുന്നത്? ഇപ്പൊ ഭഗവാന്റെ വിഭൂതികളുടെ ഒരു സൂചനയാണ് ഈ തരുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് പറഞ്ഞത്? ഇപ്പൊ ബലവാന്റെ ബലം, അപ്പൊ അത് ഭഗവാൻ അവിടെ എന്ത് കൊടുക്കാണ്? അവർക്കൊരു പ്രത്യേക ഒരു കഴിവ് കൊടുക്കാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോ അതൊക്കെ നമ്മൾ എന്തിനു വേണ്ടി പ്രയോഗിക്കണം? നമ്മുടെ മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അതൊന്നും ഉപയോഗിക്കേണ്ടത്. മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപയോഗം ഉണ്ടാക്കാൻ വേണ്ടി, പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ അതൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കുന്നത്. യേ ചൈവ സാത്വികാ ഭാവ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേദി താൻ വിധി നാത്വേഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. കൂടെ സാത്വികങ്ങളായിട്ടും രാജസികങ്ങളായിട്ടും താമസങ്ങളുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും എല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തിയുടെ തന്നെ ബഹിസ്ഫുരണങ്ങളാണ്. എല്ലാതും ഈ മൂന്ന് ഗുണങ്ങളും ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല? ഇതിനൊന്നും അധീനനല്ല ഭഗവാൻ. ഇതിനൊക്കെ അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണെന്ന് പറയാം. കാരണം എല്ലാതും ആരിലാണ് നിലകൊള്ളുന്നത്? ഭഗവാനിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. കാരണം ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ് എന്ത്? ഈ ഗുണങ്ങളെല്ലാം തന്നെ. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഒരിക്കലും ഭഗവാൻ എങ്ങനെയല്ല? അധീനനല്ല എന്നിവിടെ പറഞ്ഞു തരുന്നു. ഇപ്പൊ സ്പീഡ് ഓക്കെ ആണോ? ഓക്കെ. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടേക്കാം. എന്നാൽ നിയമകർത്താവായ രാജാവിന് അത് ബാധകമല്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൃഷ്ണനിൽ നിന്നുണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. അദ്ദേഹം നിർഗുണനാണ്. അപ്പൊ നമുക്കറിയാം, ഒരു രാജ്യത്തിലൊരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമം ഉണ്ടാക്കുന്നത് ആരാണ്? രാജാവാണ് നിയമം ഉണ്ടാക്കുന്നത്. പക്ഷെ ആ രാജാവിന് ആ നിയമം ബാധകമല്ല. മറ്റുള്ള പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് എന്ത്? ആ നിയമം അവിടെ ഉണ്ടാക്കുന്നത്. അപ്പൊ ആ നിയമം അനുസരിച്ച് ഓരോരുത്തർക്കും ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് ശിക്ഷ ലഭിക്കും. പക്ഷെ ഒരിക്കലും അത് ആർക്ക് ബാധകമല്ല? രാജാവിന് ബാധകമല്ല. അതേപോലെ തന്നെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അത് ആരിൽ നിന്നാണ് ഉണ്ടാകുന്നത്? ഭഗവാനിൽ നിന്നാണ് ഈ ത്രിഗുണങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല? ഈ ത്രിഗുണങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണെന്ന് പറയാം. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയും? നിർഗുണൻ എന്ന് പറയും. ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഈ ഗുണങ്ങള്
ഭഗവാനിൽ നിന്നാണ് വന്നത്. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല, ഈ ഗുണങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്, നിർഗുണനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത്, ഈ ഗുണങ്ങള് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ നമുക്ക് അതിൽ രക്ഷ നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ത്രിപിർ ഗുണമയർ ഭാവേരേഭി സർവമിതം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യ പരമവ്യം. ത്രിഗുണങ്ങളാൽ, അതായത് സത്വ രജോ തമോ ഗുണങ്ങളാൽ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ ഈ ത്രിഗുണങ്ങൾ കൊണ്ട് വ്യാമോഹിതരായിട്ടുള്ളവരാണ് എന്ത്, ഈ ലോകത്തിലുള്ളവര്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയാൻ സാധിക്കുന്നില്ല? ഇതിന് അതീതനായിട്ടുള്ള അവ്യനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ എല്ലാവരും നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഇത് മൂന്നും, സത്വ രജോ തമോ ഗുണങ്ങള്. ഈ പ്രകൃതിയുടെ ഈ ഗുണങ്ങള് അവരെ സ്വാധീനിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ശരിയായ ബുദ്ധി അവിടെ മറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആരെ അറിയാൻ സാധിക്കുന്നില്ല? ആ മൂലസ്വരൂപമായിട്ടുള്ള അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അവ്യനായിട്ടുള്ള ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർക്ക് ജീവാത്മാക്കൾക്ക് സാധിക്കുന്നില്ല. കാരണം എല്ലാവരും ഈ മൂന്ന് ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവയ്ക്ക് അതീതനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച്, അവ്യനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് അത് സാധിക്കാന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്? ദൈവീ ഹേഷ്യ ഗുണമയി മമ മായാതുരത്യയ മാമേവായേ പ്രഭത്യന്തേ മായാമേതാം തരന്തിതേ. മൂന്ന് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഈ മൂന്ന് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ദിവ്യശക്തിയെ, ഈ പ്രകൃതി ഗുണങ്ങളുടെ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ഈ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക്, ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് സാധിക്കും, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഈ മൂന്ന് ഗുണങ്ങളെ മറികടക്കാനായിട്ട് ഭഗവാന് സ്വയം സമർപ്പിക്കുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നവർക്കാണ് അത് നിഷ്പ്രയാസം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ എന്താ പറയണത്? കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ, ബന്ധനത്തിൽ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബന്ധനെ സഹായിക്കാൻ കഴിയില്ല, രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. അപ്പൊ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്, നമ്മുടെ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ദുഃഖാലയമാണ്, ബന്ധനത്തിലാണ്, നമ്മളിവിടെ കാരാഗ്രഹത്തിലാണെന്നാണ് ഭാഗവതം പറയുന്നത്. ഭൗതിക ലോകം എന്ന് പറയുന്നത് കാരാഗ്രഹമാണ് എന്ന് പറയുന്നു. അപ്പൊ നമ്മളിവിടെ എങ്ങനെയാണ്? ബന്ധനത്തിലാണ്. അപ്പൊ നമ്മളിവിടെ ബന്ധനത്തിലിരിക്കുമ്പോ നമുക്ക് ആ ബന്ധനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് സ്വന്തമായിട്ട് സ്വതന്ത്രമാകാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് അതിനാര് വേണം? ഈ ബന്ധനത്തിന് പെടാത്ത ഒരാളുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളെ ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഒരു വ്യക്തി വേണം. എങ്ങനെയുള്ള വ്യക്തി ആയിരിക്കുന്നത്? ആ ബന്ധനം ഇല്ലാത്തൊരു വ്യക്തി, അതായിരിക്കണം നമ്മുടെ രക്ഷകൻ, സ്വതന്ത്രനായിരിക്കണം രക്ഷകൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവിനോ ആയിരിക്കും നമ്മൾ എന്ത് സാധിക്കുന്നത്? ഈ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഒരു വിശിഷ്ട സഹായം ഇല്ലാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് നമ്മുടെ കൈകാലുകളൊക്കെ ബന്ധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിവിടെ. അപ്പൊ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ ബന്ധനമില്ലാത്ത ഒരാളുടെ സഹായം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുക? ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. അതാരാണ്? ഒന്നുകിൽ ഭഗവാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധി. ഒന്നുകിൽ ഭഗവാൻ, അതല്ലെങ്കിൽ ഭഗവാന്റെ വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് കൂടി മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? അങ്ങനെ നമുക്ക് ആ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് എല്ലാവർക്കും മോചനം കിട്ടുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയുടെ സഹായം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയുമില്ല. ഇനി അടുത്തത്, ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചുമാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപഥന്ത്യേന രാധമഃ മായയായ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരാണ്? ഒന്ന് ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്,
ഒന്ന് മൂഢന്മാര്, ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മനുഷ്യന്മാരില് അധമ പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയുള്ളു. അവരുടെ ഉള്ള ജ്ഞാനം എന്ത് ചെയ്യാണ്? ആ ശരിയായ ജ്ഞാനത്തെ കവർ ചെയ്തിരിക്കുകയാണ് അവരുടെ. അപ്പൊ അവർക്ക് എന്തില്ല? ശരിയായ ആ ജ്ഞാനത്തെ കുറിച്ചുള്ള അവർക്കൊരു ബോധമില്ല. അതുകൊണ്ട് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് അവര്. പിന്നെ നിരീശ്വരവാദികളായിട്ടുള്ള അസുരന്മാര്. ഈ 4 കൂട്ടർ എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ് ഈ 4 കൂട്ടര്. അമേദ്യം ഭക്ഷിക്കുന്ന പന്നികൾ നെയ്യും പഞ്ചസാരയും ചേർത്തുണ്ടാക്കുന്ന പലഹാരങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കാറില്ല. അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായ ഇക്കൂട്ടർ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് ഇന്ദ്രിയാഹ്ലാദകാരികളായ വാർത്തകൾ കേൾക്കുമെങ്കിലും ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ശാശ്വത ജീവിത ചൈതന്യത്തെ കേൾക്കാൻ സമയം ദുർലഭമാണ് അവർക്ക്. അതായത് അമേദ്യം ഭക്ഷിക്കുന്ന പന്നികള്, ഏറ്റവും വൃത്തിയില്ലാത്ത സ്ഥലത്ത് വൃത്തിയില്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണ് ആര്? പന്നികള്. അവർക്ക് നെയ്യും പഞ്ചസാരയും ചേർത്തിട്ടുള്ള പലഹാരം കൊടുത്ത് അവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, അവരത് സ്വീകരിക്കില്ല. അതേപോലെ തന്നെ അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായിട്ടുള്ള ജീവാത്മാക്കള്, മൂഢന്മാരായിട്ടുള്ള ജീവാത്മാക്കള്, അവർക്ക് എന്താ ആഗ്രഹം ഉണ്ടാവും? അവരെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് ആഹ്ലാദം പകരുന്ന വാർത്തകള്, ഈ ഭൗതിക ലോകത്തെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് ആഹ്ലാദം പകരുന്ന വാർത്തകളെ കുറിച്ച് കേൾക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവും. അതിനവർക്ക് സമയം ഉണ്ടാകാം. പക്ഷെ ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവ്, അല്ലെങ്കിൽ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ആ ശാശ്വതമായിട്ടുള്ള ജീവിത ചൈതന്യത്തെ കുറിച്ച്, അതിനെക്കുറിച്ച് കേൾക്കാനായിട്ട് അവർക്ക് എന്തുണ്ടാവില്ല? അവിടെ സമയം ഉണ്ടാവില്ല. അപ്പൊ ഒന്ന് പറഞ്ഞെന്താണ്? ഈ മൂഢന്മാരെ സംബന്ധിച്ച് അവര് ഈ ക്ഷണികമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് അവർക്കൊരിക്കലും എന്താഗ്രഹം ഉണ്ടാവില്ല? അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാനായിട്ട്. അതിനാണ് അവർക്ക് ആഗ്രഹം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ആ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ആ ശാശ്വതമായിട്ടുള്ള ചൈതന്യം, അതിനെക്കുറിച്ച് കേൾക്കാൻ ആർക്ക് ഇഷ്ടം ഉണ്ടാവില്ല? ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതിന് സമയം അവർക്ക് ദുർലഭമാണ്, അവർക്ക് വളരെ സമയം കുറവാണ്, അതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ആ ദുഷ്കൃതികളായിട്ടുള്ള മൂഢന്മാരെ കുറിച്ച്, 4 കൂട്ടരെ കുറിച്ച് പറയാണ് ഇവിടെ. ദുഷ്കർമ്മം ചെയ്യുന്നവര്, ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര് ആരൊക്കെയാണ്? നരാധമന്മാര്, ആസുരം ഭാവമാശ്രിത മായയല്ല അപഹൃതജ്ഞാന മൂഢന്മാര്. അപ്പൊ ഒന്നാമത്തത് നരാധമന്മാര്. മനുഷ്യരിൽ വെച്ചിട്ട് ഏറ്റവും താണവരാണ് ആര്? നരാധമന്മാര് എന്ന് പറയുന്നത്. മനുഷ്യരിൽ വെച്ചിട്ട് ഏറ്റവും അധമ പ്രവർത്തി ചെയ്യുന്നവരാണ് ആര്? നരാധമന്മാര്. ഇനി ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നിരീശ്വരവാദികള്. ഭക്തി സേവനത്തില് നിരീശ്വരവാദ പ്രവർത്തനങ്ങൾ, തികച്ചും നാസ്തികരായിട്ടുള്ളവര്. അങ്ങനെയാണ് അവര് എന്ത്? 2ാമത്തെ കൂട്ടര് നിരീശ്വരവാദികള്. 3ാമത്തെ കൂട്ടര് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവർക്ക് എന്താണ്? ഭൗതികമായ ജ്ഞാനം അവരിൽ ഉണ്ടാകാം, പക്ഷെ അവരുടെ ജ്ഞാനത്തെ എന്ത് ചെയ്തിട്ടുണ്ടാവും? അവരുടെ ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നതായിരിക്കും. അവർ നേടിയിട്ടുള്ള നേടിയ ജ്ഞാനം മുഴുവൻ എന്തായിരിക്കും? നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ട്? ഈ മായയുടെ സ്വാധീനം കൊണ്ട്. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അതാണിത് 3ാമത്തെ പറയുന്നത്. 4ാമത്തത് എന്താണ്? ഭാരം ചുമക്കുന്ന കഴുതയെ പോലുള്ള മൂഢന്മാര്. അതാണ് 4 കൂട്ടര്. ഇത് ദുഷ്കർമ്മം ചെയ്യുന്ന ദുഷ്കൃതര്. തെറ്റായ വിധത്തിലാണ് ഇവരുടെ ബുദ്ധി ഉപയോഗിക്കുന്നത്. മുഴുവൻ എന്താണ്? തെറ്റായ രീതിയിലായിരിക്കും ഇവര് ബുദ്ധി ഉപയോഗിക്കുന്നത്. അതാണ് ഈ 4 കൂട്ടര്, ഭഗവാനെ ഭജിക്കാത്ത, ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃത്തിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ആരൊക്കെയാണ് ആ 4 കൂട്ടര്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നവര്. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്,
അറിയാൻ ശ്രമിക്കുന്നവര്, ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് ഈ 4 കൂട്ടരും എങ്ങനെയാണ്? ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ അവർക്ക് എന്തിനു സാധിക്കും? അവർക്ക് ഭക്തന്മാരാകാനായിട്ട് സാധിക്കുന്നവരാണ്. ഒരു ഭക്തിയുടെ സേവനത്തിന് വരുന്ന ഈ 4 കൂട്ടരും എന്താണ്? പല പല കാരണങ്ങൾ കൊണ്ടാണ് അവർ ഭഗവാനെ ഭജിക്കുന്നത്. അപ്പൊ ഇവരാരും ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ ഇവർക്ക് എന്താണ്? ഇവർ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അവർക്കത് പിന്നീട് എന്ത് സാധിക്കും? പതുക്കെ പതുക്കെ അവർക്ക് ഭക്തിയിലേക്ക് വരാനായിട്ടുള്ള സാധ്യത ഉള്ളവരാണ് ആര്? ഈ 4 കൂട്ടരും. ഇതില് പറയുന്നത് ആരൊക്കെയാണ് 4 കൂട്ടർ? നമ്മളിത് പഠിച്ചിട്ടുള്ളതാണ്. ഒന്നാമത്തിൽ പറയുന്നത് ഗജേന്ദ്രനും ദ്രൗപദി. ദുഃഖിതനാണ് ഇവർ നമ്മൾ പറഞ്ഞത്. ദുഃഖം വരുമ്പോ ഭഗവാനെ ഭജിച്ച ഉദാഹരണമായിട്ട് ദുഃഖിതനായിട്ട് പറയുന്നതാണ് ഗജേന്ദ്രനും. ആനത്തലവനാണ് ആര്? ഗജേന്ദ്രൻ. പിന്നെ ദ്രൗപദി. പിന്നെ രണ്ടാമത്തിലൂടെ കാണുന്നത് ധ്രുവകുമാരനും പിന്നാരാണ്? സുഗ്രീവനും. ധ്രുവനും സുഗ്രീവനും എന്താണ്? ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ചവരാണ് ആര്? ഇവർ രണ്ടുപേരും ധനകാംക്ഷിയായിട്ട് ആരാധിച്ചവരാണ്. പിന്നെ വന്നിട്ട് പരീക്ഷിത് മഹാരാജാവും ശൗനകാദി ഋഷികളും. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആ ജിജ്ഞാസ കൊണ്ട്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ് ആര്? പരീക്ഷിത് മഹാരാജാവും ശൗനകാദി ഋഷികളും. പിന്നെ വന്നിട്ട് ജ്ഞാനി, ഭഗവാനെ കുറിച്ച് ആ പരമസത്യത്തെ മനസ്സിലാക്കാനുള്ള ആഗ്രഹമാണ് ആരിലുള്ളത്? ജ്ഞാനിയിലുള്ളത്. ഇവരാണ് സുകൃതികൾ എന്ന് പറയുന്നത്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോ നർത്ഥ മഹം സാച മമ പ്രിയഃ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് ജ്ഞാന സംഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ്. ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ, അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്ക്. അതായത് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് അത് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ളത്. അപ്പൊ ഈ 4 കൂട്ടരിലും വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ആരാണ്? ഉത്തമനായിട്ടുള്ളത് ജ്ഞാനിയാണെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവൻ, ഇവരിൽ വെച്ച് ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. അയാളാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്നും ഭഗവാൻ ഇവിടെ പറയുന്നതാണ്. അതാരാണെന്നാണ് ഭഗവാനോട് പറയുന്നത്? 4 കൂട്ടര്: ദുഃഖിതർ, ജ്ഞാനി, ജിജ്ഞാസു, ധനകാംക്ഷി. 4 കൂട്ടര്. അതിൽ ഉത്തമനായിട്ടുള്ളത് ആരാണ്? ജ്ഞാനിയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണ്? ആ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. അപ്പൊ ജ്ഞാനി എന്ന് പറയുന്നത്, ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള സുഖങ്ങളല്ല ജ്ഞാനി ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രാണ്? ആ പരമസത്യത്തെ കുറിച്ച് അറിയാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനി എങ്ങനെയാണ്? ഭഗവാന്റെ ഉത്തമനായിട്ടാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടാണ് ഇതിൽ ആരെ പറയുന്നത്? ജ്ഞാനിയെ പറയുന്നത്. കാരണം പരമസത്യത്തെ കുറിച്ച് അറിയാ എന്നുള്ളത് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. പിന്നെ പറയുന്നതോ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്ന ഭഗവാൻ ഏറ്റവും അയാൾക്ക് പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ അയാൾ. പിന്നെ അത് മാത്രമല്ല, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ആർക്ക് താല്പര്യം ഉണ്ടായിരിക്കും? ജ്ഞാനിക്ക് താല്പര്യമുണ്ട്. കാരണം ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവത് സേവനം ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവും. മാത്രമല്ല ആ വ്യക്തിക്ക് ഭഗവാനും പ്രിയപ്പെട്ടതായിരിക്കും, ഭഗവാൻ ആ വ്യക്തിയും പ്രിയപ്പെട്ടവനായിരിക്കും. പിന്നെന്താണ്? ഭഗവാനായിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം നേടിയ ഒരാളെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഈ അതീന്ദ്രിയമായ ഭാവത്തെ കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ച് ശരിയായ ജ്ഞാനം, തത്വത്തില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് ബാധിക്കില്ല? ഭൗതികമായ കൽമഷങ്ങളൊന്നും ബാധിക്കില്ല. അപ്പൊ ഇവിടെ എന്താണ്? ഭഗവാൻ ഈ സുകൃതികളില് ഭഗവാന് ജ്ഞാനിയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയാൻ കാരണം, ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ കുറിച്ച്, ആ പരമസത്യത്തെ കുറിച്ച് അറിയാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ജ്ഞാനി ആണ് ഭഗവാൻ ഇവരിൽ വെച്ചിട്ട് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാൻ പറയുന്നു. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. ഈ ഭക്തന്മാരൊക്കെ എങ്ങനെയാണ്?
മഹാത്മാക്കൾ തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, അപ്പൊ ആരാണോ ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കുന്നത്, അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കാണുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഇവിടെ ഭക്തന്മാരെല്ലാം എങ്ങനെയുള്ളവരാണ്? മഹാത്മാക്കൾ തന്നെയാണ്, അതിനൊരു സംശയം വേണ്ട. പക്ഷെ ഭഗവാന്റെ തത്വത്തെ ഗ്രഹിക്കുന്നവരാരാണോ, ഭഗവാന് അവരിൽ നിന്ന് അന്യനായിട്ട് ഭഗവാൻ കാണുന്നില്ല. മാത്രമല്ല അയാള് ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് വ്യക്തി? സർവോന്നതനാണ്, പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരുന്നവനുമായിരിക്കും ആര്? ആ വ്യക്തി എന്ന് പറയുന്നത്. ഈ വ്യക്തിയെ ഭഗവാനിൽ നിന്ന് അന്യനായിട്ട് ഭഗവാൻ കരുതുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ആ തത്വത്തെ ഗ്രഹിച്ച വ്യക്തിയാണ്. മാത്രമല്ല ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സർവോന്നതനും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും എത്തിച്ചേരുമെന്നും ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവരൊക്കെ മഹാത്മാക്കൾ തന്നെ എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ജ്ഞാനം അല്പം കുറഞ്ഞു പോയി എന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യത്തെ കിട്ടാതിരിക്കുന്നില്ല. ഇപ്പൊ ഒരിത്തിരി ജ്ഞാനം കുറഞ്ഞു പോയാലും ഭക്തന്മാർക്ക് എന്ത് കിട്ടുന്നില്ല? ഭഗവാന്റെ കാരുണ്യം കിട്ടാതിരിക്കുന്നില്ല. അപ്പൊ ഏത് ഉദ്ദേശത്തോടെ ആണെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാൻ അഭയം പ്രാപിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? മഹാത്മാക്കൾ തന്നെയാണ്. അപ്പൊ ഇവര് എല്ലാവരും മഹാമനസ്കരാകുമെന്നും ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടായാലും ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവരും എന്താകും? മഹാമനസ്കരാകുമെന്ന് ഭഗവാൻ പറയണം. അവർ പിന്നീട് മഹാമനസ്കരായിട്ട് മാറും. പൂർണ്ണജ്ഞാനമുള്ള ഭഗവാനാണ് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തുകൊണ്ടെന്നാൽ ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് അയാളുടെ ലക്ഷ്യം. അപ്പോൾ ഭഗവാനെ എങ്ങനെയുള്ള ഒരു പൂർണ്ണജ്ഞാനം നേടിയ ഒരു ജ്ഞാനിയാണ് ഭഗവാൻ ഇഷ്ടം. കാരണം എന്തുകൊണ്ടാണ്? പ്രേമപൂർവ്വം ഭഗവാനെ സേവിക്കാൻ എന്നല്ലാതെ വേറെ ഒരു ലക്ഷ്യം ആർക്കില്ല? ജ്ഞാനിക്കില്ല. ഭഗവാന് ഭക്തൻ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവത് സേവനം സമ്പർക്കമോ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ആർക്ക് സാധിക്കില്ല? ഒരു ഭക്തന് സാധിക്കില്ല. ഭഗവാനും അങ്ങനെ തന്നെയാണ്. ഭഗവാനും അതെ, ആ ഭക്തനും അതെ. ആ ഭഗവാന്റെ സേവനമില്ലാതെ ഭക്തന് ജീവിക്കാനും പിന്നെ അതുപോലെ തന്നെ ഭക്തനിൽ നിന്ന് വേറിട്ടിട്ട് ഭഗവാനും ജീവിക്കാനായിട്ട് വേർപെട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ ഇവിടെ പറയണത്? ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണത്? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണെന്ന് പറയാം. കാരണം ആ ഭക്തൻ എങ്ങനെയാണ്? ഭഗവാന്റെ സേവനം ചെയ്യാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാനാണെങ്കിലോ ഈ ഭക്തനിൽ നിന്ന് വേർപെട്ട് നിൽക്കാനും പോകുന്നില്ല. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് സാധിക്കുന്നത്? ജ്ഞാനവാനായിട്ടുള്ള ജ്ഞാനം നേടിയ വ്യക്തി സർവജ്ഞനായിട്ട് മാറുന്നത്. അങ്ങനെ സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ, സർവ്വവ്യാപിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഭഗവാനെ ശരണം പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ള മഹാത്മാക്കൾ എങ്ങനെയാണ്? വളരെ വിരളമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. മാതാജി എനിക്കൊരു സംശയമുണ്ട്. മാതാജി നമ്മളെ പോണൊക്കെ ആളുകൾക്കൊക്കെ ജ്ഞാനിയാകാൻ പറ്റുമോ? നമ്മളെ പോലെയുള്ള ആളുകൾക്കൊക്കെ ജ്ഞാനിയാകാൻ പറ്റുമോ? നമ്മൾ പഠിച്ച് നമ്മൾ ജ്ഞാനിയാവും. ജ്ഞാനിന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് അറിയാന്നല്ലേ. നമ്മള് ആ ഭഗവാനെ കുറിച്ച് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ജ്ഞാനിയാകുന്നത്. അല്ല മാതാജി, നമുക്കിപ്പം എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം നമുക്ക് കുടുംബമുണ്ട്, കാര്യങ്ങളുണ്ട്, കുട്ടികളുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതാണ് ചോദിച്ചത്. അപ്പൊ എപ്പോഴും അപ്പൊ അത് വരില്ല. നമ്മൾ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മൾ ജ്ഞാനിയാകും. അതായത് നമ്മളെ അതിലേക്ക് നമ്മളെ ഫോക്കസ് പോകാം. നമുക്ക് മനസ്സിലായത് എന്താണ്? അതൊക്കെ നമ്മൾ ചെയ്തു പോകേണ്ട കാര്യങ്ങളാണ്. പക്ഷെ മെയിൻ നമ്മളെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ഭഗവാനാണ്. മറ്റത് നമ്മൾ ചെയ്തു പോകുന്നതാണല്ലോ. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. അത് തന്നെത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോയിക്കൊണ്ടേയിരിക്കും നമ്മളവിടെ. ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്യുക. അല്ലാതെ നമ്മളിപ്പോ
എന്ത് ചെയ്യാ, അല്ലാത്ത സമയങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പൊ ഭഗവാൻ നമ്മളോട് ഒരിക്കലും നമ്മൾ ചെയ്യേണ്ട കടമകൾ മാറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറയുന്നില്ല. നമ്മളത് ചെയ്തുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. പക്ഷെ അത് മാത്രം ചെയ്തുകൊണ്ടിരുന്ന പിന്നെ നമ്മൾ എന്ത് പറയും, നമുക്കൊന്നിനും സമയമില്ല എന്ന് പറയും. അപ്പൊ അവിടെ എന്തായി മാറി, നമ്മുടെ ലക്ഷ്യം മുഴുവൻ എന്ത് മാത്രമാണ്, ഇത് മാത്രമാണ് അല്ലേ? അങ്ങനെ. കാരണം ഒരു ജ്ഞാനി ആയാലാണ് ഭക്തനാവാൻ സാധിക്കുക. ജ്ഞാനിയായിട്ട് ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് ആ വ്യക്തി ആരാവുന്നത്, ഭക്തനാകുന്നത്. ഹരേ കൃഷ്ണ പ്രഭു. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടില്ല നമ്മുടെ അല്ലേ? നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം നേടിയവർക്ക് ഉദാഹരണം നമ്മളിപ്പോ പറഞ്ഞു അല്ലെ? ശ്രവണം, പരീക്ഷിത് മഹാരാജാവ്, മഹാരാജാവ്, പാദസേവനം, കീർത്തനം ശുകദേവ ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനം ലക്ഷ്മീദേവി, ആചരണം മഹാരാജാവ്, വന്ദനം ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം രാജാവ്. ബലി ചക്രവർത്തി വന്നു. ഇനി ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? കാരണദോഷം, വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? കൃഷ്ണനോ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസിയായ ഗുരുവിനോ. അല്ലെ? ഒന്നുകിൽ ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിനാണ് ഇത് സാധിക്കുക, ഈ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മായാമോഹിതരായ മൂഢന്മാരും നിരീശ്വരന്മാരും അസുരന്മാരും. നരാധവന്മാര്, മായയില ഭരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികൾ. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരൊക്കെയാണ്? ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 പേരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 പേര്. ഇതിൽ ജ്ഞാനിയെ ഭഗവാനെ കൂടുതൽ പ്രിയപ്പെട്ടവനാണെന്ന് പറയാൻ കാരണം എന്താണ്? ഭക്തിയുത സേവനം അന്വേഷിക്കുന്നു. ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായ സുഖങ്ങൾ ആർക്ക് ആഗ്രഹിക്കുക? ജ്ഞാനിക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊന്നും സുഖങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ഒരു ജ്ഞാനി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ജ്ഞാനിയാണ്